ധാർമ്മിക കലകൾ വിരിയുമ്പോൾ ധാർമ്മിക വസന്തം തീർത്തിടാം. ധാർമ്മിക കലകൾ വിരിയുമ്പോൾ ധാർമ്മിക വസന്തം തീർത്തിടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, നാട്ടുകാരെ, കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ SSF അതിന്റെ സർഗവസന്തം സാഹിത്യോത്സവം ആഘോഷിക്കുകയാണ് ഈ വരുന്ന 2 മാസങ്ങൾ. യൂണിറ്റ് തലം, അതിനുശേഷം സെക്ടർ, ശേഷം ഡിവിഷൻ, ജില്ല, സംസ്ഥാന തലം, ഇങ്ങനെ നടക്കുന്ന ആയിരക്കണക്കിന് പ്രതിഭകൾ മാറ്റിവെക്കുന്ന കേരളത്തിലെ എല്ലാ കണ്ണുകളും നോട്ടമിടുന്ന വലിയ ചരിത്രം കുറിച്ച എവാർഡ് പ്രതിഭകളെ സമ്മാനിച്ച സാഹിത്യോത്സവം, പെരുമ്പലം യൂണിറ്റ് സാഹിത്യോത്സവം ഈ ആഗസ്റ്റ് മാസം 22, 23 തീയതികളിൽ ശനി ഞായർ ദിവസങ്ങളിൽ പെരുമ്പലം യൂണിറ്റിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ കുഞ്ഞളം പ്രായത്തിലുള്ള കുട്ടികളുടെ സർഗവാസനകൾ, വിദ്യാർത്ഥിത്വത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന സർഗ കഴിവുകൾ സർഗാത്മകമായി അതിനെ പരിപോഷിപ്പിച്ചെടുക്കാൻ, കണ്ടെത്താനും പരിപോഷിപ്പിച്ചെടുക്കാൻ, സമൂഹത്തിൽ ഉപകരിക്കുന്ന തരത്തിൽ വരും ഭാവിയിൽ സമൂഹത്തിന് നേതൃത്വം നൽകാനും സമൂഹത്തിനെ ധർമ്മ വഴിയിലൂടെ നടത്താനും ഉതകുന്ന തരത്തിൽ അതിനെ പരിപോഷിപ്പിച്ചെടുക്കാനും മുതൽക്കൂട്ടാകുന്ന ഇത്തരം സാഹിത്യോത്സവങ്ങൾ നമ്മൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രോത്സാഹിപ്പിക്കേണ്ടതും അതിന് ഒത്താശ ചെയ്യേണ്ടതുമാണ്. റഹ്മാനുള്ളാഹിമായ റബ്ബ് ധർമ്മവിപ്ലവ പ്രസ്ഥാനം SSFന്റെ ഈ ധാർമ്മിക മുന്നേറ്റങ്ങൾക്കൊക്കെയും വലിയ ഊർജവും ആർജവും നൽകാനുള്ള തൗഫീഖ് പ്രവർത്തകരായ സഹോദരങ്ങളായ നാട്ടുകാരായ നമുക്ക് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെയും ആ സാഹിത്യോത്സവ് ഓൺലൈൻ വഴി വീക്ഷിക്കുകയും അതിനു വേണ്ട പ്രചോദനവും പ്രോത്സാഹനവും നൽകുകയും ചെയ്യണം. നമ്മുടെ മക്കളെയൊക്കെ സാഹിത്യോത്സവത്തിൽ പങ്കെടുപ്പിക്കുകയും അവരുടെ കഴിവുകൾ കണ്ടെത്താൻ വേണ്ടത് ചെയ്യുകയും ചെയ്യണം. അതിന്റെ പ്രഖ്യാപനം നടത്തുകയാണ്. 2020 ആഗസ്റ്റ് 22, 23 ശനി ഞായർ തീയതികളിൽ പെരുമ്പലം യൂണിറ്റിന്റെ സാഹിത്യോത്സവം നടക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും മഹത്തുക്കളായ പെരുമ്പലത്ത് മൺമറഞ്ഞു കിടക്കുന്ന മഹോന്നതരായ ആലിമീങ്ങളുടെ അഹ്ലുബൈത്തിന്റെ ഹഖ് ഷഫീഖിന്റെ പ്രവർത്തനത്തിന്റെ ബറക്കത്ത് കൊണ്ട് മറ്റുള്ള സഹപ്രവർത്തകരുടെ മഹോന്നതരായ ഉലമാഇന്റെ ഹഖ് കൊണ്ട് വിജയിപ്പിച്ചു തരുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാക്കും വരയും നിറയും എല്ലാം വസന്തകാലമാ, വർണ്ണന തീർത്തൊരു ഇശലും താളവും കൈകൾ കോർത്തിടാം. വാക്കും വരയും നിറയും എല്ലാം വസന്തകാലമാ, വർണ്ണന തീർത്തൊരു ഇശലും താളവും കൈകൾ